بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على نبينا محمد وآله وصحبه أجمعين، أما بعد. റസൂൽ അല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ നിത്യജീവിതത്തിൽ ദീനിയായി ചെയ്യുന്ന ചില കർമ്മങ്ങളുടെ നിയമങ്ങളും അതിൻ്റെ മസ്തലകളും ഒക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നിസ്കാരത്തിന് മുന്നോടിയായി ഒരു സത്യവിശ്വാസി ശ്രദ്ധിക്കാനുള്ള അയാളുടെ ശുദ്ധിയും വൃത്തിയും ഒക്കെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിൽ കുളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ആ വിഷയത്തിൽ മൂന്നാമതായിട്ടുള്ള കാര്യം ഷുറൂത്തുൽ ഗുസ്ലി, കുളിയുടെ ഷർത്തുകളാണ്, നിബന്ധനകൾ. ഇപ്പൊ നിബന്ധനകൾ എന്ന് പറയുമ്പോൾ കുളി തുടങ്ങുന്നതിന് മുമ്പ് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഷുറൂത്തുൽ ഗുസ്ലി സമാനിയതുൻ, കുളിയുടെ ഷർത്തുകൾ എട്ടെണ്ണമുണ്ട്. ഒന്ന്, അന്നിയ്യ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിയ്യത്ത് ഉണ്ടായിരിക്കണം. നിയ്യത്ത് കൊണ്ടുണ്ടാവുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് ഇബാദത്തിനെയും ആദത്തിനെയും വേർതിരിക്കലാണ്. ഇപ്പൊ കുളി സ്വാഭാവികമായും നമ്മൾ ഡെയിലി കുളിക്കും, അതൊരു ആദത്തൻ ഉള്ള കുളിയാണ്, സാധാരണ ഒന്ന് വൃത്തിയാൻ വേണ്ടി കുളിക്കുന്ന കുളി. മറ്റത് ഇബാദത്തായ കുളിയാണ്, അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാനുള്ള കുളിയാണ്. ആ രണ്ട് കുളികളെയും വേർതിരിക്കുന്നത് നിയ്യത്താണ്. ഒരാൾ ജനാപത്തുകാരനായി, അയാൾ ഡെയിലി കുളിക്കുന്ന മനുഷ്യനാണ്, ഓനെന്ത് ചെയ്തു, സാധാ കുളിക്കും പോലെ പോയിട്ട് കുളിച്ചു, മനസ്സിലൊന്നും ഉണ്ടായിട്ടില്ല അയാളുടെ ജനാപത്തിന്റെ കുളിയായിട്ടത് കൂട്ടൂല. എന്തുകൊണ്ട്? ഷർത്ത് പാലിച്ചില്ല. ഷർത്ത് എന്ന് പറഞ്ഞാൽ കുളിക്കുന്ന സമയം മനസ്സിൽ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാനാണ് എന്ന ഒരു ബോധം, ഒരു കരുതൽ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ അത് ആദത്തിൽ ഉള്ള കുളിയായിട്ട് മാത്രമേ മാറുള്ളൂ. ഈ ആദത്തിനെയും ഇബാദത്തിനെയും വേർതിരിക്കുന്ന കാര്യമാണ് നിയ്യത്ത്. അതേപോലെ തന്നെ നിയ്യത്ത് ഉണ്ടാകുന്ന രണ്ടാമത്തെ കാര്യം, ഇബാദത്തുകളിൽ തന്നെ ചില കാര്യങ്ങളെ വേർതിരിക്കും. അതായത് പിന്നെ നിസ്കരിക്കാൻ കഴിയട്ടാണ്, ഇപ്പം മഗ്രിബ് നിസ്കാരം, അത് മൂന്ന് റക്അത്താണ് എന്ന് കരുതൽ കൊണ്ട് നാലല്ല എന്നായി. ഇബാദത്തിന്റെ ഉള്ളിൽ തന്നെ ഇപ്പം മഗ്രിബാണ് എന്ന് പറയുമ്പോൾ മറ്റുള്ള വഖ്തുകളല്ല എന്നത് വന്നു, അത് മനസ്സിൽ വരണം, എന്നാലേ ആ നിയ്യത്ത് അല്ലെങ്കിൽ ആ നിസ്കാരം ശരിയാവുകയുള്ളൂ. അതാണ് നിയ്യത്ത് കൊണ്ടുള്ള കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം പറഞ്ഞു, ഇന്നമല്ല അമാലു നിയ്യത്ത് കൊണ്ട് മാത്രമേ അമലുകൾ അമലുകൾ അല്ലാഹുവിനടുക്കൽ പരിഗണിക്കപ്പെടുന്നത് നിയ്യത്തിനെ ആധാരമാക്കിക്കൊണ്ടാണ്. അവിടെ കുളിയുടെ ഒന്നാമത്തെ ഷർത്ത് അന്നിയ്യ. വൽ ഇസ്ലാം, രണ്ടാമത്തത് മുസ്ലിമായിരിക്കുക എന്നതാണ്. ഇപ്പൊ കാഫിറായ ഒരുത്തൻ ഞാൻ വലിയ സിദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുന്നു എന്ന് നിയ്യത്താക്കി കുളിച്ചിട്ട് കാര്യമില്ലല്ലോ, കാരണം അവന്റെ ഉള്ളിൽ എന്തുണ്ട്? ഏറ്റവും വലിയ ജജസ് കിടക്കുകയാണ്. മൂന്നാമത്തത് വല്ല ആക്കലു, മുസ്ലിമാണ് അതേസമയം എന്തില്ല, ബുദ്ധിയില്ല, ഭ്രാന്തനാണ് അല്ലെങ്കിൽ മന്ദബുദ്ധിയാണ്, അല്ലാഹു ആകട്ടെ, അയാൾക്കും കുളി ശരിയാവില്ല, അയാളുടെ കുളി വേർതിരിക്കപ്പെടൂല. കാരണം ബോധത്തോടെ പറയുമ്പോഴേ വേർതിരിക്കപ്പെടുള്ളൂ, അവിടെ അക്കലുണ്ടായിരിക്കലും ഷർത്താണ്. തമീസ് ഉണ്ടായിരിക്കണം. എന്താ തമീസ് എന്നർത്ഥം? വകതിരിവ് എന്ന് പറഞ്ഞാല് എന്താണ് വകതിരിവ്? തമീസ് മര്യാദ അല്ല, നിയമമല്ല. അത് ശരി, ഇപ്പൊ മനസ്സിലാകുന്നില്ല നിങ്ങൾക്ക് പറയുന്നത്. കാര്യങ്ങളെ വേർതിരിച്ച് അറിയാനുള്ള കഴിവ്, അതാണ് തമീസ്. ഒരു സ്വർണക്കട്ടയും ഉണ്ട്, ഒരു തീക്കട്ടയും ഉണ്ട്. ഇവൻ പോയിട്ട് തീക്കട്ട പിടിച്ചാൽ അതിനർത്ഥം എന്താ? അവൻ എന്തില്ല, തമീസ് ഇല്ല എന്നർത്ഥം. ഒരു പാമ്പു, പ്ലാസ്റ്റിക്കിന്റെ പാമ്പുണ്ട്, ശരിക്കുള്ള പാമ്പുണ്ട്.
ചങ്ങായി പോയിട്ട് ശരിക്കുള്ള പാമ്പിനെ പിടിച്ചാൽ അതിനർത്ഥം തമീസ് ഇല്ലാതാണ്. അതുകൊണ്ടാണ് തമീസ് ഇല്ലാത്ത കുട്ടികളെ പള്ളിയിൽ കൊണ്ടുവരുന്നതിനോട് ഉലമാക്കൾക്ക് വിയോജിപ്പുള്ളത്. കാരണം അവർക്ക് പള്ളിയുടെ ബഹുമാനമോ നിസ്കാരത്തിന്റെ ഗൗരവമോ, സ്കരിക്കുന്ന ആൾക്കാർക്കിടയിൽ കറങ്ങി കളിച്ചു കടന്നാൽ അവരുടെ നിസ്കാരത്തെ ഇത് ബാധിക്കുമെന്നോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ആ പ്രായത്തിലുള്ളവരെ ഒഴിവാക്കലാണ് ഖൈർ. 7 വയസ്സ് വരെ നിസ്കാരം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് എത്രാമത്തെ വയസ്സാണ്? 7ാമത്തെ വയസ്സാണ്. 7 വയസ്സ് തൊട്ട് എന്ത് ചെയ്യാം, നമുക്ക് പള്ളിയിലേക്ക് കൊണ്ടുവരാം. 10 വയസ്സായാലോ അടിക്കണം, നിബന്ധിച്ച് കൊണ്ടുവരുത്തല്ല, അടിക്കണം എന്നാ പറഞ്ഞത്. ഇത് നമ്മൾ 10 വയസ്സായിട്ടും കൊണ്ടുവരുത്തല്ല തുടങ്ങിയിട്ട പിന്നെ അടി. 10 വയസ്സായാൽ നിങ്ങൾ അവരെ അടിക്കണം എന്നാ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ തമീസ് ഉണ്ടായിരിക്കണം. പിന്നെ ഹലാലായ തഹൂറായ വെള്ളം കൊണ്ടായിരിക്കണം. എന്താ തഹൂർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്നതുമായ വെള്ളമായിരിക്കണം. കഞ്ഞിവെള്ളത്തിൽ കുളിച്ചാലോ ആവൂല, കാരണം അത് സ്വയം ശുദ്ധിയുണ്ട്, പക്ഷെ വേറൊന്നിനെ ശുദ്ധിയാക്കൂല. മുബാഹമായിരിക്കണം. എന്താ ഉദ്ദേശം? ശ്രദ്ധിക്കണം, വെള്ളത്തിന്റെ ബില്ല് വന്നു, എത്ര ഉണ്ടാവും ബില്ല് വീട്ടില്? 300 രൂപ വന്നു, അടച്ചില്ല. പിന്നെയും വന്നു, അടച്ചില്ല. പിന്നെയും വന്നു, അടച്ചില്ല. ആൾക്കാർ ചോദിച്ചു, കുഴപ്പമില്ല, അവരെ അറിയില്ല, കുറച്ച് 80 വീട്ടിൽ പോയിക്കോളൂ. ആ വെള്ളം മുബാഹാവൂല, അത് മുബാഹായ വെള്ളമാവൂല, അത് പറ്റിക്കുന്ന വെള്ളമാണ്, ചതിക്കുന്ന വെള്ളം. അതിനെ കൊണ്ട് കുളിച്ചാൽ കുളി ശരിയാവൂല. അതുകൊണ്ടാണ് മുബാഹെന്ന് എടുത്തു പറയാനുള്ള കാരണം. ഇപ്പൊ നമ്മളെന്ത് പറയും സാധാരണ, നമ്മൾ കക്കലൊന്നുമില്ലല്ലോ. സാധാരണ അനുവദിക്കപ്പെട്ട വെള്ളം എന്ന് പറഞ്ഞാൽ എന്ത്? പിടിച്ചു വലിച്ചതല്ലാത്ത, കളവ് നടത്തിയിട്ടെടുത്തതല്ലാത്ത വെള്ളം. അതിലേത് പെടും? ഈ വഞ്ചനയും പെടും. ഒരു രാജ്യത്ത് ജീവിക്കുമ്പം ആ രാജ്യത്തിന്റെ നിയമം പാലിക്കൽ മുസ്ലിമീങ്ങൾക്ക് ഷർത്താണ്, ശ്രദ്ധിക്കണം നമ്മൾ. അതിൽ ഗവൺമെന്റിനെ പറ്റിച്ചിട്ട് വെള്ളത്തിന് പിന്നടക്കാതിരുന്നാൽ ആ വെള്ളം എന്താവും? അപഹരിക്കപ്പെട്ട വെള്ളമാകും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് മുബാഹ് എന്ന് എടുത്തു പറയാനുള്ള കാരണം. അതേപോലെ ഇസാലത്തു മാ യുംനഉ വുസൂലുഹു ഇലൽ ബശറ, മാ യംനഉ വുസൂലുഹു ഇലൽ ബശറ, തൊലിയുമായി വെള്ളം ചേരുന്നതിനെ തടയുന്ന എന്തെങ്കിലും ശരീരത്തിനുണ്ടെങ്കിൽ അത് ആദ്യം നീക്കിക്കളയണം. ഉദാഹരണത്തിന് മെഴുക്, ഇതില്ലേ പെണ്ണുങ്ങളെ ക്യൂടെക്സ്, അതൊക്കെ നീക്കിക്കളയണം. കാരണം അതിൻ്റെ മുകളിൽ വെള്ളം പോണാൽ ശരീരത്തിന് വെള്ളം കെട്ടിട്ടൊടുവില്ല. അതുപോലെ തന്നെ മാവോ മഷിയോ ടാറോ എന്തോലൊക്കെ പശയോ ഉണ്ടാവുമല്ലോ, അത് കളഞ്ഞിട്ട് വേണം കുളിക്കാൻ. എന്ന് വെച്ചാൽ കുളിക്കുന്നതിന് മുമ്പ് അതൊക്കെ ഒന്ന് ചെയ്യണം, നോക്കി ശ്രദ്ധിക്കണം. എട്ടാമത്തെ കാര്യം, കൊടി നിർബന്ധമാക്കുന്ന കാര്യം തീർന്നിരിക്കണം. അതായത് ഇപ്പം ഹൈവ്, ഒരു പെണ്ണിന് 7 ദിവസമാണ് സാധാരണ ഹൈദ് ഉണ്ടാവുന്നതെങ്കിൽ 6ാമത്തെ ദിവസം കുളിച്ചാൽ ആ കുളി എന്താവൂല, ശുദ്ധിയാവുന്ന കുളിയാവൂല. അത് തീരണം, 7 ആവുമ്പോഴേ അത് തീരുള്ളൂ. കുളി നിർബന്ധമാക്കുന്ന കാര്യം നടന്നുകൊണ്ടിരിക്കെ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുന്ന കുളി ശരിയാവൂല, അത് പൂർത്തിയായതിന് ശേഷമേ ആ കുളി ശരിയാവൂ. ഇതാണ് 8 ഷർത്തുകൾ. 4ാമതായി സിഫത്തുൽ ഗുസ്ലിൽ കാമിലി വ കൈഫിയത്തു, പൂർണമായ കുളിയുടെ ആ രൂപവും അതിന്റെ രീതിയും. ഫർദുകളും വാജിബാത്തുകളും മുസ്തഹബാത്തുകളും ഒക്കെ കോർത്തിണക്കിയ കുളിയുടെ രൂപങ്ങളിൽ ഒന്ന്, യൻവിൽ ഗുസ്ലൽ കാമിൽ ലിറഫ്ഇൽ ഹദസിൽ അക്ബരി വൽ അസ്ഗരി ബിഖൽബി. ആദ്യം ഹൃദയം കൊണ്ട് എന്ത് ചെയ്യണം? കുളിയിൽ കുളിക്കാൻ, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കുകയാണ് എന്നുള്ള നിയ്യത്ത് കൽബിൽ ഉണ്ടാവണം. രൂപമാ പറയുന്ന നിയ്യത്ത് ഇതിന്റെ കുളിയുടെ. കാരണം ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആലാ അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാരണത്താൽ, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംരിഇൻ മാ നവ. അപ്പോൾ ഫസ്റ്റ് തന്നെ വേണ്ടത് ഉള്ളിലുള്ള കരുതലാണ്. രണ്ടാമതായി യുസ്മില്ലാഹ ഫയഖൂൽ, ബിസ്മില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് വേണം കുളി തുടങ്ങാൻ. എവിടുന്ന് പറയണം? പുറത്തുനിന്ന് ബിസ്മില്ലാ പറഞ്ഞിട്ട് ഉള്ളിൽ കയറിയിട്ടല്ല. പൊതുവേ പിന്നെ ടോയ്ലറ്റ് വേറെയും
ബാത്റൂം വേറെയുമായിട്ടാണ് പൊതുവെ ഉണ്ടാവല്. അന്നും സഹാബാക്കൾ മലമൂത്ര വിസർജനം ചെയ്യുന്ന സ്ഥലത്ത് എന്തെയില്ല, കുളിക്കൂല. നമ്മൾ മുമ്പ് പറഞ്ഞു അവിടെ കുളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള അവസ്ഥക്കനുസരിച്ച് നമുക്ക് വേറെ വഴിയില്ല, ഇത് രണ്ടും ഒരേ സ്ഥലത്തായിരിക്കും. അപ്പൊ നാവ് കൊണ്ട് തലഫുദ് ചെയ്യാതെ, ഉച്ചരിക്കാതെ കൽബിൽ എന്ത് ചെയ്യാം, ബിസ്മില്ല പറയാം. മൂന്ന്, അങ്ങനെ കുളി തുടങ്ങണം. ആദ്യം മുൻകൈ മൂന്ന് പ്രാവശ്യം കഴുകുക. കുളിക്ക് മുമ്പ് രണ്ട് മുൻകൈയും കഴുകി എന്നുണ്ട്, മൂന്ന് പ്രാവശ്യം കഴുകണം. പിന്നെ ഇടത് കൈ കൊണ്ട് ഗുഹ്യ ഭാഗം കുളി തുടങ്ങുന്നതിന് മുമ്പ് കഴുകണം. അവിടെ എന്തെങ്കിലും അടുക്കോ മറ്റോ ഉണ്ടെങ്കിൽ അത് ആദ്യം ഇടത്തെ കൈ കൊണ്ട് കഴുകി ശുദ്ധിയാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സാധാരണ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അടുക്ക് വൃത്തിയാക്കുക, പിന്നെ കച്ചറകൾ കളയുക, ഇതിനു വേണ്ടി ഇടത് കൈ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതേസമയം അതല്ലാത്ത ബാക്കി എല്ലാ കാര്യത്തിനും വലത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, റസൂലുള്ളാഹി തങ്ങളുടെ ഒരു സുന്നത്താണ്. അപ്പൊ ഇടത് കൈ കൊണ്ട് ഗുഹ്യ ഭാഗം കഴുകി കളയുക. അഞ്ചാമതായി യദ്രിബു ബിശിമാലിഹി അൽ അർദ, എന്നിട്ട് ആ ഇടത് കൈ ഭൂമിയിൽ അടിക്കുക. ഇപ്പൊ നമുക്ക് സോപ്പ് ഷാമ്പു എല്ലായി, ഇത് അന്നത്തെ കഥയാ പറയുന്നത്. ഇടത് കൈ ഭൂമിയിൽ അടിക്കുക. വയംസഹഹാ ബിത്തുറാബി ത്വാഹിർ, എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല ശുദ്ധമായ മണ്ണ് കൊണ്ട് ആ കൈ ഒന്ന് ഉരക്കുക. വയദ്രിബുഹ ദൽകൻ ജയ്യിദൻ, നല്ല നിലക്ക് കൈ ഒന്ന് ഉരച്ചിട്ട് കഴുകുക. വയഗുസ്ലുഹ, എന്നിട്ട് അതിനെ കഴുകി കളയുക. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാബത്ത് കുളി കുളിക്കുന്നതിന് മുമ്പ് ചെയ്ത ഒരു കാര്യം. ഇടത്തെ കൈ കൊണ്ട് ആദ്യം രണ്ട് കൈയും കഴുകി, ഇടത്തെ കൈ കൊണ്ട് ഗുഹ്യ ഭാഗം കഴുകി കളഞ്ഞു. എന്നിട്ട് ആ ഇടത്തെ കയ്യിൽ മണ്ണ് പുരട്ടിയിട്ട് നല്ലോണം തേച്ചിട്ട് കഴുകും. തേക്കുക, ഉരക്കാകെയല്ലോ, ഉരച്ച് കഴുകും. അതിന് മണ്ണിലല്ലെങ്കിൽ മതിലില്ലെങ്കിലും എന്ത് ചെയ്യാം, ഉരക്കുക. ഏത് മതിലും ടൈൽസിലാണ്, നമുക്കിപ്പോ ടൈൽസല്ലേ ബാത്റൂമില്. അന്ന് സഹാബത്തിനോ വെറും മണ്ണാണ്, മണ്ണിന്റെ കട്ടയാണ്. അപ്പൊ മണ്ണ് അടിയിൽ നിൽക്കുന്നില്ലെങ്കിലും മേത്ത് മണ്ണുണ്ടാവും മതില്, അതിലൊന്ന് അരച്ചിട്ട് കഴുകുക. അല്ലെങ്കിൽ ഇത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ വെള്ളവും സോപ്പും ഉപയോഗിച്ചിട്ട് ആ കൈ കഴുകുക. അപ്പൊ മണ്ണ് ഉപയോഗിച്ചത് എന്തിനു വേണ്ടിയിട്ടാ, എന്തെങ്കിലും അഴുക്കോ ദുർഗന്ധമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ടാ. അതിനുശേഷം യതവദ്ദഉ വുദുഉൻ കാമിലൻ കമാ യതവദ്ദഉ ലിസ്സല, നിസ്കരിക്കാൻ വേണ്ടി വുദു ചെയ്യുന്ന പോലെ പൂർണ്ണമായ വുദു ചെയ്യാം. അപ്പൊ ഒന്ന് നിയത്ത് കൽബിലുണ്ടാവണം, പിന്നെയോ മുൻകൈ രണ്ടും കഴുകണം, പിന്നെ ഇടത്തെ കൈ കൊണ്ട് ഗുഹ്യ ഭാഗം കഴുകണം, എന്നിട്ട് ആ ഇടത്തെ കൈ സോപ്പിട്ട് കഴുകണം, അതിനുശേഷം പൂർണ്ണമായ വുദു എടുക്കണം. عائشة رضي الله تعالى عنها ഉദ്ധരിക്കുന്ന ഹദീസിൽ അങ്ങനെ കാണാം. വഇൻ ഷാ തവദ്ദഅ വുദുഅഹു ലിസ്സലാ, എനിയൊരു ഒരു മസല പറയാം, വേണമെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി വുദൂ ചെയ്യുന്ന പോലെ വുദൂ ചെയ്യാം. വഅഖറ രിജ്ലൈഹി ഇലാ നിഹായത്തിൽ ഗുസ്ൽ, കാലു കഴുകുന്നത് കുളിയുടെ അവസാനം വരെ പിന്തിപ്പിക്കാം. അപ്പൊ എന്തുവരെ കഴുകി, തല മുഴുവനും തടവി അതിനുശേഷം കുളി പൂർത്തിയാക്കുക. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ കാല് കഴുകിയിട്ട് കയറുക. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഏഴാമത്തെ കാര്യം, യുദ്ഖിലു അസാബിഅഹു ഫിൽ മാഇ സുമ്മ യുഖല്ലിലു ശഅറഹു ഹത്താ യർവി ബശറതഹു, കയ്യിൽ വിരലുകളിൽ വെള്ളമാക്കിയിട്ട് മുടികൾക്കിടയിൽ ആ വിരൽ കയറ്റിയിട്ട് ശരിക്കൊന്ന് ആ തൊലിയിലൊക്കെ വെള്ളം തട്ടുന്ന രീതിയിൽ എന്ത് ചെയ്യണം, കഴുകണം. അത് വലിയ മുടിയുള്ളവർക്കാണ്. നമ്മുടെ നാട്ടിനനുസരിച്ച് അങ്ങനത്തെ ഒരു വലിയ മുടിയില്ലല്ലോ, മുടിയില്ലല്ല, മുടിയേ ഇല്ല. സഹാബാക്കൾ അങ്ങനല്ല, അറബികളുടെ മുടിയെ പണി ഇപ്പം ഇല്ല, പോയി ഇപ്പം പോയി. പക്ഷെ അന്ന് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ മുടിയാണ് സഹാബാക്കൾക്ക്. പിന്നെന്തു താടി, നമുക്കിപ്പോ മുടിയുണ്ട് പക്ഷെ എന്തില്ല, താടിയില്ല. മുടി നല്ല സ്റ്റൈലായി വെച്ചു, ഇത് ഫുള്ളായിട്ട് അങ്ങ് പഠിച്ചു കളഞ്ഞു. എന്തൊരു ഗുരുത്തെ കട നോക്കി, ദേശീയമാറ്റങ്ങൾ നിങ്ങൾ മുടി വെക്കണം എന്ന് പറഞ്ഞിട്ടില്ല, ഉണ്ടോ ഇല്ല.
അതേസമയത്ത് മുടി എന്താക്കരുത്, വഴിച്ചിടാൻ പാടില്ല, ഫുൾ ടൈം എന്ത് ചെയ്തുകൂടാ, ട്രിം ചെയ്യാം, സീറോയിൽ ചെയ്താൽ മതി, ഹറാമ് കഴിവാൻ. ഇത് വടിച്ചിടൽ എന്താ പ്രശ്നം എന്ന് വെച്ചാല് അത് ജൂതന്മാരുടെയും മജൂസുകളുടെയും ഒക്കെ രീതിയാണ്. ഫുൾ ടൈം എന്ത് ചെയ്യാം, ഗഞ്ചയാക്കി വെക്കുക. അതൊക്കെ സുഖമായിട്ട് ചെയ്തിട്ടില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല. ആകെ മുടി മൊട്ടടിച്ചത്, മൊട്ട മീൻസ് വടിച്ചത് ഉംറക്കും ഹജ്ജിനും പോയ സമയത്ത് മാത്രം. അങ്ങനെ പോയ സമയത്ത് അത് ചെയ്യാനാണ് ഉത്തമം. വെട്ടുന്നതിനെക്കാളും ട്രിം ചെയ്യുന്നതിനെക്കാളും വടിക്കലാണ് ഉത്തമം. കാരണം മുഹല്ലിഖീന റൂസഹും വ മുഖസ്സിരീൻ, രണ്ടും ചെയ്യാം, കുറക്കും ചെയ്യാം വടിക്കും ചെയ്യാം. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഹ്റാമിന്റെ അവസ്ഥയിൽ തഹല്ലുൽ ആവാൻ മുടി വടിച്ചവർക്ക് വേണ്ടി മൂന്ന് പ്രാവശ്യം ദുആ ചെയ്തു, കുറച്ചവർക്ക് വേണ്ടി ഒരു പ്രാവശ്യം ദുആ ചെയ്തിട്ടുണ്ട്. ഫുൾ ടൈം എന്താക്കിക്കൂടാ, ഗജ സൂഫികളെ തബ്ലീഗിന്റെ കോളേജൊക്കെ നമ്മൾ പഠിച്ചത്, നമ്മളൊന്നും മുടി കണ്ടിട്ടേ ഇല്ല ചെറുപ്പത്തിൽ. കുറച്ച് മുടി വന്നിരുന്ന് തന്നെ കാണുമ്പോൾ ആ പോയിക്കോ വിടും. ഇപ്പൊ ആദ്യമൊക്കെ വിടലല്ല, ആദ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുള്ളന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ചു വിടലാണ് തല, പിന്നെ ബാബ വരുത്തായി. പക്ഷെ ശരിയല്ല, ശരിക്കും മുടി നീട്ടണം, മുടി നീട്ടാനുള്ള സാധനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മുടിയിൽ ഒന്ന് വൃത്തിയാക്കി വെട്ടി ഒതുക്കി വെച്ചാൽ, ഈ ചെവിയുടെ കുട്ടിയില്ലേ ഇത്ര മുടി ഉണ്ടാവും, ഒന്ന് വെട്ടി ശരിയാക്കി വെച്ചാൽ, ഇനി കുറച്ച് മാസത്തേക്ക് മുടിയൊന്നും വെട്ടാതെ അങ്ങനെ തന്നെ വിട്ടാല് തോട് വരെ ഉണ്ടാവും മുടി. സഹാബാക്കളെ അങ്ങനെ തന്നെയാണ്. ഇന്ന് പിന്നെ നമ്മൾ തിന്നുന്ന സാധനം അങ്ങനെയായി, മുടിയും ഇല്ല ഒന്നുമില്ല, അല്ലുള്ളതെല്ലാം പോയി ഉണ്ടല്ലോ. പക്ഷെ മുടിയുള്ളവർക്ക് പിന്നെ ചില ആൾക്കാർ നല്ല ജഡ പിടിച്ച മുടി ഉണ്ടാവുമല്ലോ. മൈമൂന റളിയല്ലാഹു അൻഹ ആ രീതിയിലായിരുന്നു, നല്ല കട്ടിമുടി. അപ്പൊ എന്ത് ചെയ്യേണ്ടതില്ല, പ്രത്യേകിച്ച് എന്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ജസ്റ്റ് എന്റെ മുള്ള വെച്ചാൽ അത് കഴുകിയ പോലെ ആവും. എന്നാലും വിരലുകളിൽ വെള്ളം നനച്ച് അത് ഉള്ളിലേക്കാക്കി തൊടിയിൽ വെള്ളം കിട്ടുന്ന രീതിയിൽ കഴുകണം. സുമയസുബ് അലാ റസ്ഹി സലാസ ഹഫനാത്തിൻ ബിയദൈഹി, എന്നിട്ട് തലയിൽ മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിക്കാം. ആദ്യം യബ്ദഉ ബിശിഖ് റസ്ഹിൽ അയ്മൻ, ശരിക്കുള്ള രൂപമാണ് തലയുടെ വലത്തെ ഭാഗത്ത് ആദ്യം ഒഴിക്കണം, ഈ വലത്തെ സൈഡ് കൂടി ഒഴിക്കുക. സുമ്മൽ ഐസം, പിന്നെ അടുത്തെ ഭാഗത്ത്. സുമ്മൽ വസ്തു, പിന്നെ മധ്യത്തിൽ. ആദ്യ ഭാഗത്ത് ഉള്ളയിക്കണം, പിന്നെ അടുത്ത ഭാഗത്ത് ഒഴിക്കണം, പിന്നെ നടുക്ക് വയ്ക്കണം. എന്തിനാ അപ്പൊ അങ്ങനെയല്ലോ എന്ന ചോദ്യം മുസ്ലിമിനില്ല. സല്ലല്ലാഹി സല്ലല്ലാഹി അലൈഹി വസല്ലം അങ്ങനെ ചെയ്തു. ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ രീതിയിലാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. وليس على المراه نقض شعر راسها لغسل الجنابه, പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും മുടി ജനാബത്ത് കുളിക്കാനായി അഴിച്ചിട്ട് മൊത്തത്തിൽ ഒന്ന് കുളിക്കി കഴുകണം എന്നൊന്നും ഇല്ല. കാരണം അവർക്ക് എന്താവും, പ്രയാസാവും. രാവിലെ പെണ്ണ് ജനാബത്ത് കുളിച്ചു, അങ്ങനെ ഓള് മുടിയെല്ലാം അഴിച്ചിട്ട് ശരിക്കും കുളിച്ചാലി, ഉച്ചയാമ്മക്ക് പിന്നെ അടുത്ത് കുളിക്കുന്ന സമയം, മാപ്പിള ഗൾഫ് ഒന്നും വന്നതായിരിക്കും, ഇങ്ങനെ ഉണ്ടാവുമല്ലോ. ഉച്ചയ്ക്ക് പിന്നെയും കുളിക്കണം, പിന്നെ ഓൾ എന്ത് ചെയ്യണം, പിന്നെയും മുടി അങ്ങനെ ആക്കണം. ഇനി വൈകുന്നേരം പിന്നെയും കൊടുക്കേണ്ടി വന്നാലോ. യുരീദുല്ലാഹു ബികുമുൽ യുസ്റ വലാ യുരീദു ബികുമുൽ ഉസ്റ, അല്ലാഹു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ആർക്കും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അതിന്റെ മുകളിൽ വെള്ളം കുഴിച്ചാൽ ശരിയായി. ആണുങ്ങൾ അതിൻ്റെ ഉള്ളിൽ ശരിക്ക് കയറ്റി കഴുകാൻ ശ്രമിക്കാം. ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ അത് കാണാം. يستحب ان تنقضه لغسل الحيض في حديث عائشه رضي الله عنها. പക്ഷേ ഹൈദ് കാലി കുളിക്കുമ്പോൾ മുടി അങ്ങനെ ആക്കി ഒരത്തിയിട്ട് ശരിക്കൊന്ന് കഴുകൽ സുന്നത്താണ്. എന്തായിരിക്കും കാരണം പറയും, പറഞ്ഞിട്ടേ ബാക്കി പറയുന്നു. ജനാബത്ത് കാലിക്ക് വേണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഹൈദ് കാലി ശുദ്ധിയായിട്ട് കുളിക്കുമ്പോൾ അങ്ങനെ ആക്കൽ മുസ്തഹബാണെന്നും പറഞ്ഞു. എന്തായിരിക്കും കാരണം, ഒന്നുകൂടെ പറയാം. ജനാബത്തുകാരി വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ കുളിക്കുമ്പോൾ മുടി കെട്ടിവെച്ച മുടി അതിന്റെ മുകളിൽ വെള്ളം കഴിച്ചാൽ മതി, അത് ഊരണമെന്നോ ഉള്ളിൽ വെള്ളം കയറ്റണമെന്നോ ഒന്നും നിയമമില്ല. അതേസമയം ഹൈദുകാരി കുളിക്കുമ്പോൾ, ശുദ്ധിയാവാൻ കുളിക്കുമ്പോൾ അവൾക്ക് സുന്നത്താണ് എന്ത്, മുടി അഴിച്ചിട്ട് ഫുള്ള് വെള്ളം കയറ്റി ശരിക്കൊന്ന് കഴുകൽ. മാഷാഅല്ലാഹ്, ഒരു കുളിയല്ലേ ഉള്ളൂ ഹൈദിന്, അതിന് ശുദ്ധിയാൻ പറ്റിയ കുളിയല്ലേ, അത് കുറച്ച് ബുദ്ധിമുട്ടിയാൽ കുഴപ്പമില്ല. പക്ഷെ ജനാബത്ത് അങ്ങനെയല്ല, ചിലപ്പോൾ ഒരു ദിവസം തന്നെ പത്ത് പ്രാവശ്യം കുളിക്കേണ്ടി വന്നാലോ ബുദ്ധിമുട്ടാവൂലേ. അതുകൊണ്ട് ഹൈദ് കാലിക്കത് മുസ്തഹബ്ബാണ്, നിർബന്ധമില്ല.
അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് തിരിയുന്നില്ല, പറയുന്നു മനസ്സിലാവില്ല സംഭവം. ബാർക്ക മാഫി. എട്ടാമത്തെ കാര്യം, യുഫീമുൽ മാ അലാ സാഇരി ജസദിഹി, പിന്നെന്ത് ചെയ്യാ, ശരീരം മുഴുവനും ഒന്ന് വെള്ളം ഒഴിക്കുക. ഹദീസ് മൈമൂന റളിയല്ലാഹു അൻഹ, വെള്ളം മുഴുവൻ ശരീരത്തിൽ നിന്ന് മുഴുവൻ ഒഴിക്കുമ്പോൾ ആദ്യം വലത്തിൽ നിന്ന് തുടങ്ങണം, പിന്നെ അടുത്തൊഴിക്കണം. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ആദ്യം തലയുടെ വലത് ഭാഗത്തൊഴിക്കുക, പിന്നെ തലയുടെ ഇടതുഭാഗത്തൊഴിക്കുക, പിന്നെ തലയുടെ മുകളിൽ മധ്യത്തിലായിട്ട് ഒഴിക്കുക, എന്നിട്ട് വലത്തെ ഭാഗത്തും അടുത്തേ ഭാഗത്തും ഒഴിച്ചിട്ട് ബാക്കി ശരീരം മുഴുവനും കഴുകുക. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുഅജിബു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടമായിരുന്നു മുന്തിക്കൽ, ചെരുപ്പ് ധരിക്കുന്ന വിഷയത്തിൽ. ആദ്യം വലത്തെ ചെരുപ്പ് ഇടണം, വലത്തെ ഷൂ ഇടണം. മുടി ചീകുന്ന വിഷയത്തിൽ ആദ്യം വലത്തെ ഭാഗത്ത് ചീയണം, പിന്നെ അടുത്ത ഭാഗത്ത്. ശുദ്ധിയാക്കുന്ന കാര്യത്തിലും ഈ ഉറുവിലും കുളിയിലൊക്കെ പറഞ്ഞതുപോലെ, എല്ലാ കാര്യത്തിലും വലത്തതിനെ മുന്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. ويعتني بغسل الابطين ومطابي الاعضاء واصول الفخذين كشف അതേപോലെ രണ്ട് തൊടയുടെ ഇടയിൽ പിന്നെ ഈ കാലിന്റെ മുട്ടിന്റെ ഈ ഭാഗത്ത് ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ചു സൂക്ഷിച്ചു തേച്ച് കഴുകാൻ ശ്രദ്ധിക്കണം. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രീതിയിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് കാണാം. അവന്റെ ശരീരം മുഴുവനും വെള്ളമാകുന്ന രീതിയിൽ കൈകൊണ്ടൊന്ന് ഒരക്കൽ നല്ലതാണ്. അപ്പൊ നമുക്ക് എന്താ ഈ മനസ്സിനൊരു ഉറപ്പ് കിട്ടും, എന്ത് വെള്ള ശരീരം മൊത്തമായി എന്നുള്ളൊരു ഉറപ്പ് കിട്ടും. അതുകൊണ്ട് ഒരച്ച് കഴുകിയാൽ കുളിക്കാം. ഒമ്പതാമത്തെ കാര്യം, യതഹവ്വലു ഫയൻതഖിലു മിൻ മകാനിഹി ഫയഗ്സിലു ഖദമൈ, കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം കുളിച്ച സ്ഥലത്ത് നിന്ന് കുറച്ചൊന്ന് മാറി നിന്നിട്ട് കാല് കഴുകണം. മൈമൂന റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തതായി കാണാം. വൽ അഫ്ദലു, ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം കുളിക്ക് ശേഷം, അല്ലാ യുനശ്ശിഫ അഅദാഉഹു ഫിൽ ഗുസ്ലി, കുളി കഴിഞ്ഞതിന് ശേഷം അവയവങ്ങളെ തോർത്താതിരിക്കലാണ് ഏറ്റവും അഫ്ദൽ. തോർത്തുകൊണ്ട് തോർത്താതിരിക്കലാണ് ഏറ്റവും അഫ്ദൽ. അതങ്ങനെ തന്നെ എന്ത് ചെയ്യാം, ബോഡിയിൽ അങ്ങ് ഉണങ്ങിയിട്ട് പോവാം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് ചെയ്തത്. നമുക്കല്ലേ ഇന്ന് തോർത്ത് വേറെ, ടർക്കി വേറെ, അത് വേറെ, ഇത് വേറെ ഒന്നുമില്ലല്ലോ. അത് ചിലപ്പോൾ സഹാബാക്കളൊക്കെ ഉടുത്ത തുണി ചിലപ്പോൾ അങ്ങനെ തന്നെ കുളിക്കും. നനവോട് കൂടിയാണ് എന്ത് ചെയ്യുക, പള്ളിയിലേക്ക് വരിക. ഉമർ റളിയല്ലാഹു അൻഹു ഇമാമായി നിൽക്കാൻ വേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ തുണിയിൽ നിന്ന് വെള്ളം വിറ്റാറുണ്ടായിരുന്നു എന്ന് കാണാം കുളിയുടെ. പിന്നൊരു കാര്യം എന്താ അറിയോ, നമുക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മൾ ചെറുപ്പത്തിലേ കുളത്ത് തുള്ളിയിട്ടും ഷവറിലും പിന്നെ ഉള്ള കൂരി ഒഴിച്ചിട്ടൊക്കെ കുളിക്കുന്നല്ലേ. മക്കത്ത് അങ്ങനെയല്ല, ഒരു കപ്പ് വെള്ളം കിട്ടിയ അത്രയായി, അതാ അവസ്ഥ. അപ്പൊ ആ രീതിയിലായിരിക്കും അവരെന്ത് ചെയ്തിട്ടുണ്ടാവുക. നമ്മളിന്ന് ഷവർ തുറന്ന് താഴെ നിന്നാൽ തന്നെ ശരീരം മൊത്തം വെള്ളമായി. പക്ഷെ അവർക്ക് അങ്ങനെയല്ല, ഒരു വെള്ളം, ഒരു കോപ്പ വെള്ളം ഒഴിച്ചിട്ട് അവർ തേച്ചിട്ട് എല്ലാ സ്ഥലത്തും ആക്കലാണ്, കാരണം അത്രേ വെള്ളമേ ഉണ്ടാവുള്ളൂ. അവിടെ തോർത്താതിരിക്കലാണ് ഏറ്റവും അഫ്ദൽ. ഇന്ന് പ്രകൃതി ചികിത്സക്കാര് അത് പറയുന്നുണ്ട്. ടിബുൻ നബി പറയുന്ന പ്രവാചക ചികിത്സാ രീതി പറയുന്ന ആളുകളും ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കുളിച്ചു കഴിഞ്ഞാൽ തോർത്താൻ പാടില്ല. ആ വെള്ളം അങ്ങനത്തെ ശരീരത്തിൽ ഉണങ്ങിപ്പോയാൽ അതിന് ആരോഗ്യപരമായിട്ടുള്ള പല കാരണങ്ങളും ഇവർ പറയുന്നുണ്ട്. അസുഖമായി തങ്ങൾ അന്ന് ചെയ്തത് അങ്ങനെയാണ്. അവിടെ ഏറ്റവും ശ്രേഷ്ഠമായത് തോർത്താതിരിക്കാം. അതേപോലെ വെള്ളം ഉപയോഗിക്കുന്ന സമയം അത് ഓവർ ആവാതിരിക്കാനും ഇസ്റാഫ് ആകാതിരിക്കാനും ശ്രദ്ധിക്കുക. ഫല ഇഫ്റാത വല തഫ്രീത, കുറേ കൂടാനും പാടില്ല, എന്നാൽ എന്തുമില്ല, കുറച്ച് വെള്ളത്തിനുമില്ല, മാന്യമായ മിതമായ രീതിയിൽ കുളിക്കുക. ഒമാ തഖദ്ദമഹു വൽ ഗുസ്ലുൽ കാമിൽ, ഈ പറഞ്ഞതാണ് ശരിക്കുള്ള കുളിയുടെ പൂർണ്ണമായ രൂപം. ഇങ്ങനെയാണ് ജനാബത്തിൽ നിന്നും ഒരാൾ കുളിച്ച് ശുദ്ധിയാകേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തായ രീതി ഇതാണ്. ഇനി കുളിക്കുന്ന സമയത്ത് സുന്നത്തായിട്ട് ഉള്ള ഏതൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കുളിക്കൽ സുന്നത്തുള്ളത് എന്നതാണ് വിഷയം. നാളെ വരക്കെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു അമൽ ചെയ്യാനുള്ള തൗഫീഖ് തരട്ടെ.
സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക.